മെട്രോ പോസ്റ്റിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയതായിരുന്ന എന്നാൽ ഇന്ന് വറ്റി തീരാറായ ഒരു കടലിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുവാൻ പോകുന്നത്. മധ്യേഷ്യയിലെ ഒരു തടാകം അറയിൽ കടൽ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. യൂറോപ്പിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ദ്വീപാണ് അയർലൻഡ്. ഏകദേശം അതിൻ്റെ അത്ര തന്നെ 60,000 ചതുരശ്ര കിലോമീറ്റർ വരും മധ്യേഷ്യയിലൂടെ ഒഴുകുന്ന അറയിൽ കടലിൻ്റെ വലിപ്പം. കാസ്പിയൻ കടലാണ് ലോകത്തിലെ ഏറ്റവും വലിയ തടാകം. കസഖിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഇടയിലൂടെയാണ് അറയിൽ കടലിൻ്റെ പ്രയാണം. ദ്വീപുകളുടെ കടൽ എന്നാണ് അറയിൽ കടലിൻ്റെ അർത്ഥം തന്നെ. കാരണം ചെറുതും വലുതുമായി 1,100-ലധികം ദ്വീപുകളുണ്ട് ഈ കടലിൽ. എന്നാൽ ഇന്ന് ചുറ്റിലുമുള്ള വെള്ളമെല്ലാം വറ്റി മരുഭൂമിയിലെ മണൽക്കൂനകൾ പോലെ പൊള്ളി പിടഞ്ഞുയർന്ന് നിൽക്കുകയാണ് ഈ ദ്വീപുകളെല്ലാം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ തടാകമായ അറയിൽ കടലിനെ വെറും ഒരു കണ്ണുനീർത്തുള്ളിയാക്കി മാറ്റിയത് എങ്ങനെയെന്ന് നോക്കാം. പരുത്തി വ്യവസായമായിരുന്നു വില്ലൻ. വടക്കു ഭാഗത്തു നിന്ന് സിർദറിയെയും തെക്കുഭാഗത്തു നിന്ന് അമുദറിയെയുമായിരുന്നു അറയിൽ കടലിലേക്കുള്ള വെള്ളം എത്തിച്ചിരുന്നത്. അതേസമയം തന്നെ സോവിയറ്റ് പരുത്തി വ്യവസായത്തിന്റെ പ്രധാന ജലസ്രോതസ്സും ഈ നദികളിലായിരുന്നു. ആവശ്യമായ വെള്ളം ലഭിച്ചതോടെ പരുത്തി കൃഷി പച്ച പിടിച്ചു. 1980-കളിലെ പരുത്തി കൃഷിയിലെ ഉസ്ബെക്കിസ്ഥാന്റെ മുന്നേറ്റം പരിശോധിച്ചാൽ അറിയാം. എന്നാൽ പരുത്തി വ്യവസായത്തിന്റെ ഭാഗമായി കടൽ വെള്ളം സോവിയറ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ കീഴിൽ നദികളെ പിരിച്ചു. പരുത്തി വ്യവസായത്തിലേക്ക് വെള്ളം എത്തിച്ചു തുടങ്ങി. ഈ രണ്ട് നദികളെയും വേർതിരിച്ചാണ് ഇന്നും ഉസ്ബെക്കിസ്ഥാൻ പരുത്തി വ്യവസായത്തിൽ കോടികൾ നേടിയത്. പാമീർ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് 2,414 കിലോമീറ്റർ ഒഴുകിയാണ് അമുദാറിയ നദി അറയിൽ കടലിലെത്തിയിരുന്നത്. പക്ഷേ ഒഴുകിയിറങ്ങിയ ജലത്തിന്റെ ഏറിയ പങ്കും വർഷം തോറും പരുത്തി വ്യവസായത്തിനു വേണ്ടി ഊറ്റിയെടുക്കുകയായിരുന്നു. ഒരു വശത്തു നിന്ന് ജലമൂറ്റുമ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ ഒഴുകി അറയിൽ കടലിലെത്താൻ ശ്രമിച്ചിരുന്നു അമുദാറിയ നദി. പക്ഷെ ഇക്കഴിഞ്ഞ 5 വർഷത്തിനിടെ എപ്പോഴോ ആ യാത്രയും പാതി വഴിയിൽ നിൽച്ചു. ഇതേ തുടർന്ന് നദി വറ്റി വരേണ്ട കാര്യം അധികൃതർ മറച്ചുവെച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ആയതോടെ വലിയ അറയിൽ കടലിന്റെ കിഴക്കൻ നദീതട പ്രദേശം ഒരു തുള്ളി ബാക്കിയില്ലാതെ അപ്രത്യക്ഷമായി തുടങ്ങിയത്. അറയിൽ കടൽ ഒന്നാകെ നശിക്കാനിടയില്ല. കാരണം 1980-കളിലെ ഒരു ജല കൈമാറ്റ കരാറിന്റെ ബലത്തിൽ സിർദാറിയ നദിയുടെ കുറച്ച് ജലം ഇപ്പോഴും കസഖിസ്ഥാനിൽ ഒഴുകുന്നുണ്ട്. മാത്രവുമല്ല 2005 പണി കഴിപ്പിച്ച ഒരു ഡാം കാരണം വെള്ളം മരുഭൂമിയിലേക്ക് ഒഴുകിപ്പോകാതെ കസാഖിസ്ഥാൻ സംരക്ഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം നാസ പുറത്തുവിട്ട ഉപഗ്രഹ കാഴ്ച പ്രകാരം അറൽ നദിയുടെ നാശത്തിന്റെ ചിത്രവും പൂർണ്ണമായി വറ്റിവരുന്നു. ഇന്ന് ആ ഭാഗം അറിയപ്പെടുന്നത് അറൽക്കം വനഭൂമി എന്നാണ്. ഇവിടെ വീശിയടിക്കുന്ന വിഷക്കാറ്റിൽ ഇപ്പോഴും മാരകമായ അണുക്കളുണ്ട്. പരുത്തി കൃഷിയുടെ ഭാഗമായി രൂപപ്പെട്ട കീടനാശിനികളുടെ അവശിഷ്ടങ്ങൾ പ്രത്യേക ഇടങ്ങളിലായി ശക്തി പ്രാപിച്ചു തുടങ്ങിയിരുന്നു. ആന്ത്രാക്സ്, സ്മോൾ പോക്സ് എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ അണുക്കൾ ഇവിടെ ഉണ്ടായിരുന്നതായാണ് പറയപ്പെടുന്നത്. 40 വർഷം മുൻപ് മീൻ പിടിക്കാൻ പോയവർക്ക് ലഭിച്ചത് ജീവനില്ലാതെ ചീഞ്ഞളിഞ്ഞ മീനുകൾ. അതോടെ മത്സ്യത്തൊഴിലാളികൾ തടാകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് മത്സ്യമന്വേഷിച്ച് കൂട്ടപലായനം ആരംഭിച്ചു. പക്ഷേ കാലാവസ്ഥയും രോഗം പരത്തുന്ന പ്രാണികളും ഭീഷണിയായതോടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വന്നു. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യനും മൃഗങ്ങളും ഇന്ന് ഓർമ്മ മാത്രമായി മാറി. വന്യമൃഗങ്ങൾ കുടിക്കാൻ വെള്ളമില്ല, മത്സ്യങ്ങളെല്ലാം ചത്തൊടുങ്ങി. ഇനിയും ആ ഭൂമി ആർക്കോ വേണ്ടി തുടിക്കുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നു. സർക്കാരിനാകട്ടെ നദിയെ തിരിച്ചു പിടിക്കണമെന്ന ചിന്ത പോലുമില്ല. കീടനാശിനിയും രോഗാണുക്കളും നിറഞ്ഞ ഉപ്പുകാറ്റിനെ പ്രതിരോധിക്കാൻ മരങ്ങൾ വച്ച് പിടിപ്പിക്കാമെന്നാണ് അധികൃതരുടെ മറുപടി. വാർത്തകൾ, വിശകലനങ്ങൾ, പ്രത്യേക പരിപാടികൾ എന്നിവയ്ക്കായി മെട്രോ പോസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.